രോഹിംഗ്യൻ മുസ്ലിങ്ങളാണ് ഈ കലാപത്തിൽ ഈ സ്ത്രീകളെ നഗ്നരാക്കി നടത്തിച്ചതെന്ന് പറഞ്ഞ് ഇവിടെ സംഘപരിവാറിന്റെ എല്ലാ പ്രൊഫൈലുകളിലും തെറ്റായ വാർത്ത പ്രചരിപ്പിക്കുകയാണ്. ഈ ഒരു സംഭവം, അതായത് ഈ ദൃശ്യങ്ങൾ പ്രചരിക്കുന്നു, വലിയ തോതിൽ പ്രതികരണം ഉണ്ടാകുന്നു. അതിനുശേഷം പ്രധാനമന്ത്രി തന്നെ എന്റെ ഹൃദയത്തിൽ ദേഷ്യവും വിഷമവും വന്നു നിറയുന്നു എന്ന് പറയുന്നു. ഏറ്റവും ശക്തമായ നടപടി ഉണ്ടാകും എന്ന് രാജ്യത്തിന് ഉറപ്പ് കൊടുക്കുന്നു. പക്ഷേ 18-ാം തീയതി ഈ യുവതികളുടെ ബന്ധുക്കൾ പരാതി കൊടുത്തതാണ്. മെയ് 18-ാം തീയതി ഈ സംഭവം നടന്ന് 10-14 ദിവസങ്ങൾക്കുള്ളിൽ പരാതി കൊടുത്തു. ആ കുടുംബത്തിൽ പലരും കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ കുടുംബത്തിലെ രണ്ടു സ്ത്രീകൾക്ക്, രണ്ട് വ്യത്യസ്ത കുടുംബങ്ങളിൽ രണ്ടു സ്ത്രീകൾക്ക് വലിയ തോതിൽ പരിക്കേൽക്കുന്ന, അപമാനിക്കപ്പെടുന്ന സാഹചര്യമുണ്ടാകുന്നുണ്ട്. നിയമത്തെ അങ്ങോട്ട് പോയി കാണാനോ നിയമത്തിന്റെ സഹായം തേടാനോ കഴിയാത്ത അരാജകത്വം ആ നാട്ടിൽ നിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും 18-ാം തീയതി പരാതി കൊടുത്തിട്ട് ഇനി വീഡിയോ വൈറലായതിനു ശേഷമാണ് നടപടിയെടുക്കുന്നത് പോലീസ്. അതായത് പരാതി കൊടുക്കാൻ തയ്യാറാണ് എങ്കിലും നടപടിയെടുക്കാൻ നിയമം തയ്യാറല്ല. നിയമമാണ് കേട്ടോ, ഈ രാജ്യത്ത് ഒരു നിയമം വേണം എന്നുള്ളതാണ് ഇതിനിടയിൽ ഏറ്റവും ശക്തമായി BJP മുന്നോട്ട് വെച്ച ഒരാവശ്യം എന്ന് പറയുന്നത്. ഒരു സംസ്ഥാനത്ത് നിയമം വാഴുന്നില്ല എന്നത് പ്രധാനമാണ്. നിയമമില്ല, നിയമം നോക്കുകുത്തിയാകുന്നു, നിയമപാലകരാണ് ഞങ്ങളെ ആൾക്കൂട്ടത്തിന് വിട്ടുകൊടുത്തത് എന്ന് ഇരയായി പോയ പെൺകുട്ടി പറയുന്നു. ഇതെന്ത് നിയമപാലനമാണ്? ഇവിടെ എന്ത് നിയമമാണ് അവശേഷിക്കുന്നത്? മാധു, ഈ അവസാനം ചോദിച്ച ഗൗരവപൂർണമായ ഈ ചോദ്യത്തിന്റെ ഉത്തരം BJP പ്രതിനിധിയായിട്ടുള്ള സഖാവ് ശ്രീ എസ് സുരേഷ് തന്നെ പറഞ്ഞിട്ടുണ്ട്. സുരേഷ് എന്താ പറഞ്ഞത്? ഇപ്പോൾ BJP ഭരിക്കുന്ന കാലത്ത് മണിപ്പൂരിൽ ഏറ്റവും കുറച്ച് ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്ത വർഷമാണിത് എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം കുറേ ഡേറ്റയും പറഞ്ഞു. അത് സത്യമാണ്. എത്ര പരാതി കിട്ടിയാലും ക്രിമിനൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നില്ല. സ്ത്രീയുടെ മാനം തകർന്നാൽ, ക്രൂരമായിട്ടുള്ള ബലാത്സംഗം നടത്തിയാൽ, അതുപോലെ തന്നെ വീട് തകർത്താൽ, വർഗീയ കലാപം ഉണ്ടാക്കിയാൽ, ആരാധനാലയങ്ങൾ തകർത്താൽ, ഒരു കേസും മണിപ്പൂരിൽ രജിസ്റ്റർ ചെയ്യുന്നില്ല എന്നതിൻ്റെ ഏറ്റവും ഉദാഹരണമാണ് കണക്കുകൾ നിരത്തി അദ്ദേഹം പറഞ്ഞത്. ഇവിടെ ചോദിച്ച ചോദ്യമുണ്ടല്ലോ, സംഭവം നടന്നത് മെയ് 4-ാം തീയതിയാണ്. പരാതി കിട്ടിയിട്ട് കൃത്യമായി കേസ് രജിസ്റ്റർ ചെയ്യുന്നു 14 ദിവസം കഴിഞ്ഞിട്ടാണ്. ആ 14 ദിവസം കഴിഞ്ഞ് രജിസ്റ്റർ ചെയ്ത കേസ് ശരിക്കും പറഞ്ഞാൽ കൂട്ടബലാത്സംഗവുമായി ബന്ധപ്പെട്ടാണല്ലോ. രണ്ടുപേർ മരണപ്പെട്ട കേസാണല്ലോ. ഇത്രയും മോശമായി സ്ത്രീകളെ നഗ്നത പ്രദർശിപ്പിച്ചുകൊണ്ട് പരേഡ് നടത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതിയാണ്. ഇര തന്നെയാണ് പരാതി കൊടുക്കുന്നത്. ആ ഇരകൾക്ക് കിട്ടാത്ത നീതി പ്രതികൾക്ക് കൊടുത്ത ഗവൺമെൻറ് ആണ് BJP ഗവൺമെൻറ്. ആ പ്രതികളെ ഒരാളെ പോലും അറസ്റ്റ് ചെയ്യുന്നില്ല. 2 മാസങ്ങൾക്ക് ശേഷം ഇത്രയും ഇത് വീഡിയോ വൈറലായി. ദേശീയ തലത്തിൽ തന്നെ അത് ചർച്ചയായി, ഇന്റർനാഷണൽ തലത്തിൽ ചർച്ചയായി. വലിയ അപമാനം ഈ രാജ്യത്തെ 140 കോടി ജനങ്ങൾക്കും ഉണ്ടായപ്പോൾ മാത്രമാണ് അവിടെ സുപ്രീംകോടതി വരെ ഇടപെട്ട് ഭരണഘടന ഇവിടെ നിശ്ചലമായിരിക്കുന്നു. ഞങ്ങൾ ഇടപെടുന്നു പറഞ്ഞാൽ കൃത്യമായി ആ ഗവൺമെന്റിനെ പിരിച്ചുവിടണമെന്ന് തന്നെയാണല്ലോ അർത്ഥം. അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് എത്തിയതിനു ശേഷം മാത്രമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, മുഖ്യമന്ത്രി തന്നെ പറയുകയാണ് ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, 100 കണക്കിന് സംഭവങ്ങൾ സമാനമായിട്ട് ഉണ്ടായിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പറയുന്ന, മണിപ്പൂരിലെ മുഖ്യമന്ത്രി പറയുന്ന വീഡിയോ അങ്ങും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എത്ര ഗുരുതരമായിരിക്കും അവിടുത്തെ സാഹചര്യം. 5500 യന്ത്രത്തോക്കുകൾ ഈ പോലീസ് അവിടുത്തെ പട്ടാളത്തിൻ്റെയും അർദ്ധ സൈനിക വിഭാഗത്തിൻ്റെയും കയ്യിലിരിക്കുന്ന യന്ത്രത്തോക്കുകളാണ് മൈദി വിഭാഗത്തിന് കിട്ടിയിരിക്കുന്നത്. ആ യന്ത്രത്തോക്ക് ഈ ഗവൺമെൻറ്റിൻ്റെയും പോലീസിൻ്റെയും പട്ടാളത്തിൻ്റെയും തോക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് അവിടെ കലാപമുണ്ടാക്കുന്നത്, സാധാരണക്കാരായ ജനങ്ങളെ വേട്ടയാടുന്നത്. എത്ര ഗുരുതരമായിട്ടുള്ള സാഹചര്യമാണ്. ഇവിടെ ഇത്തരം സാഹചര്യങ്ങൾ വസ്തുതയുടെ അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യുമ്പോൾ BJP പ്രതിനിധി ഒച്ചപ്പാടുണ്ടാക്കി ചർച്ച തന്നെ അലമ്പാക്കി മാറ്റാനല്ലേ ശ്രമിച്ചത്. ആശയങ്ങൾ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുമ്പോൾ അങ്ങ് ആശയം വച്ചതിനെ ഖണ്ഡിക്കൂ. ഞങ്ങൾ വയ്ക്കുന്ന ഏതെങ്കിലും തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ഉന്നയിച്ചാൽ ഇത് തെറ്റാണെന്ന് വസ്തുതയുടെ അടിസ്ഥാനത്തിൽ പറയൂ. 2002 ഗുജറാത്ത് കലാപം ഉണ്ടായത്. ബൽക്കി ബാനുവിന് നീതി കിട്ടിയത് നീണ്ട 16 വർഷങ്ങൾക്ക് ശേഷമാണ്. 16 വർഷങ്ങൾക്ക് ശേഷം 2008 ജീവപര്യന്തം തടവിനാണ് കോടതി ശിക്ഷിച്ചത്. സുപ്രീംകോടതി വരെ ശരിവെച്ചതല്ലേ? ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ എൻ്റയർ ലൈഫാണ്. അവരെ കൃത്യം 10 വർഷം കഴിഞ്ഞപ്പോഴേക്കും സ്വാതന്ത്ര്യ ദിനത്തിന്റെ അന്ന് ആരും കാണാതെ അവർക്ക് റിലീസ് ഓർഡർ കൊടുത്തില്ലേ? ആ റിലീസ് ഓർഡർ കൊടുത്തിട്ട് ആ പ്രതികളെ കഴുത്തിൽ മാലയിട്ട് കൊണ്ടുപോയത് ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ കണ്ടതാണ്. ഇപ്പോൾ അത് ചലഞ്ച് ചെയ്ത് സുപ്രീംകോടതിയിലുള്ള കേസ് നിൽക്കുമ്പോൾ ആ കേൾക്കുന്ന ജഡ്ജി റിട്ടയറായി പോകുന്നത് വരെ ആ കേസ് നീട്ടിക്കൊണ്ടുപോയതും ജഡ്ജി തന്നെ അതിൽ കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ അഭിപ്രായം രേഖപ്പെടുത്തിയതുമെല്ലാം നമ്മൾ കണ്ടതാണ്. ഇന്നലെ ഒരു സംഭവം ഉണ്ടായി, മാധുവിന് അറിയോ? ബ്രിജ്ഭൂഷൺ ശരൺ സിംഗുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗുസ്തി താരങ്ങളെ, നമ്മുടെ രാജ്യത്തിന്റെ യശസ് ഉയർത്തിയ, നമ്മുടെ കൊടി ആഗോളതലത്തിൽ പാറി പറപ്പിച്ച, അതുപോലെ ഒളിമ്പിക്സിൽ പാറി പറപ്പിച്ച ആ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗും പ്രതിയായിട്ടുള്ള ആ കേസിലെ വിക്ടീം കൊടുത്ത പരാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസ് നമുക്കറിയാം. അതിൽ കൃത്യമായി ജാമ്യാപേക്ഷ വന്നപ്പോൾ നിങ്ങൾ എതിർക്കുന്നുണ്ടോ എന്ന് പ്രോസിക്യൂട്ടറോട് ചോദിച്ചപ്പോ
ഞാൻ എതിർക്കുന്നില്ല എന്ന് ഈ പ്രോസിക്യൂട്ടർ കോടതിയിൽ പറയുകയാണ്. ആ ബ്രിജ്ഭൂഷൺ ശരൺസിംഗിന് ജാമ്യം കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. നമുക്കറിയാം ആ ഗുസ്തി താരങ്ങൾ എത്ര വേദനയോടെയാണ് ആ പരാതി ഉന്നയിച്ചത്. അത്തരം സമാനമായിട്ടുള്ള സാഹചര്യങ്ങൾ നിരവധി നടക്കുകയാണ്. വർഗീയ കലാപങ്ങളിൽ ഇരയാകുന്നത് സ്ത്രീകൾ തന്നെയാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായിട്ടുള്ള അതിക്രമങ്ങൾ ദിനം പ്രതി വർദ്ധിക്കുകയാണ്. ആ കൃത്യമായിട്ടുള്ള കണക്കുകൾ വച്ചുകൊണ്ട് തന്നെയല്ലേ ഈ വിവരം പുറത്തു വരുന്നത്. ഇന്നലെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്ത്രീകളാണ് ഈ അവസാനിപ്പിക്കട്ടെ. ഒരു അര സെക്കൻഡ് ഞാനിത് പറഞ്ഞ് അവസാനിപ്പിക്കാം. അതു അര സെക്കൻഡ്. രോഹിംഗ്യൻ മുസ്ലിങ്ങളാണ് ഈ കലാപത്തിൽ ഈ സ്ത്രീകളെ നഗ്നരാക്കി നടത്തിച്ചതെന്ന് പറഞ്ഞ് ഇവിടെ സംഘപരിവാറിന്റെ എല്ലാ പ്രൊഫൈലുകളിലും തെറ്റായ വാർത്ത പ്രചരിപ്പിക്കുകയാണ്. ഈ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെ ഇവർ മുന്നോട്ട് പോകും എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഇടപെടലാണ് ഓരോ ദിവസം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഏറ്റവും വലിയ ക്രൂരതയാണ്. ഈ കേസിലെ വിക്ടിമിനോട് കാണിക്കുന്ന അതിക്രൂരത RSS തുടരുകയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം വലിയ കണക്കുകൾ കൊണ്ടുവന്ന് ഇത്തരത്തിലുള്ള നീചമായ പ്രവൃത്തിയെ ന്യായീകരിക്കുന്നത്. അത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.